अस्सलाम वालेकुम वेलकम बैक टू अनदर एपिसोड ऑफ फैब सिस्टर। अब यहाँ वन चुरी व्लोग इन अजाबी पुवे शारजे पुवे अब च्लोग का या वीटल अजा वीटी पुवे इवे अड़े वीडियो अब इन बाकी अवड़े चंद्र का ऊटमल गेटी गेटे അപ്പൊ ഞാനിതാ അസാബിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അസാബി അങ്ങ് എന്താ പറയാനുള്ളത്? ഒന്ന് പറയാനില്ല, ഷാർജയ്ക്ക് പോവാണ്. അപ്പൊ എല്ലാവർക്കും തോന്നുന്ന ക്വസ്റ്റ്യൻ ആവും, യൂട്യൂബ് ചാനൽ നിർത്താൻ പോവാണ്, ഇനി മുതൽ ഞാനുണ്ടാവില്ല. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഞങ്ങളോട്, അത് പൂവല്ലേ, ഇനി ഇപ്പൊ എന്താ ചെയ്യാ, നിർത്തുവോ ചാനൽ നിർത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിർത്തണമെന്നില്ല, ഇവിടെ ഇവിടുന്ന് വീഡിയോസ് ഇടും, കുക്കിംഗ് വീഡിയോസ് ഇടും. അതേപോലെ തന്നെ അവിടുന്ന് ഗൾഫിന് എവിടേക്കെങ്കിലും പോവാണെങ്കിൽ പോവാൻ പറ്റ സിറ്റുവേഷൻ ഒന്നും അല്ല. കാരണം എവിടേക്കെങ്കിലും ഒന്ന് പോവുകയാണെങ്കിൽ തന്നെ അവിടുന്ന് ബ്ലോഗ് എടുത്തിടും. പക്ഷെ അത് അങ്ങനെയൊക്കെ പ്ലാന്. ഞാനും ബ്ലോഗ് ഇടും അല്ലേ, ബ്ലോഗ് ഇടും. പിന്നെ എന്താ പറയാനുള്ള പോലെ പറയാന്, എന്താ പറയാ, ഷാർജയ്ക്കാണ് പോണത്. ഞാൻ പറഞ്ഞു അവിടെ ഇപ്പൊ തന്നെ പോണ്ട, കൊറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന്. അവളെ ഉമ്മി ഉപ്പിയും ഉണ്ണിയൊക്കെ അവിടെയാണ്. അപ്പൊ മാർച്ചില് ഉണ്ണിയുടെ വിസ എക്സ്പയർഡ് ആവിച്ചിട്ട് അവർ പോയതാണ്. അപ്പോ എനിക്ക് എക്സാം വരുന്നത്, പക്ഷെ രണ്ട് എക്സാം കഴിയുമ്പോ എക്സാം ഒക്കെ നിർത്തി വെച്ചു. അപ്പൊ പിന്നെ വെറുതെ പോവണ്ട, എന്റെ വിസ എനിക്ക് ക്യാൻസൽ ആയ പോലെ ആയിണ്ടായിരുന്നു. പക്ഷെ കൊറോണ ആയതുകൊണ്ട് എല്ലാവർക്കും സിക്സ് മന്ത്സ് അത്രയും അവള് പോവാണ്ട്. കാരണം എക്സാം ഉള്ള കാരണം പോവാണ്ട്, ലാസ്റ്റ് എക്സാം പോലും ഒന്നും ഇല്ലാണ്ടായി. പിന്നെ അസാബി എങ്ങനെ പോണെന്നൊക്കെ ഉണ്ടാവും ക്വസ്റ്റ്യൻസ്. അസാബി എങ്ങനെ പോണെന്നാ പറഞ്ഞോ? ഒറ്റക്കാണ് പോണത്, നമ്മളെല്ലാ മിക്ക എയർവേസിലും ഉണ്ട് തോന്നുന്നുണ്ട്. എന്താ പറയാ, അൺഅക്കമ്പനി മൈനർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോ 5 വയസ്സിന് മുകളിൽ 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാരന്റ്സിന്റെ ഗാർഡിയൻസിന്റെ പെർമിഷൻ, ഗാർഡിയൻസ് ഇല്ലാതെ രണ്ടു മൂന്ന് പ്രാവശ്യം പോയി വന്നിട്ടുണ്ട്. ഗാർഡിയൻസ് ഇല്ലാണ്ട് പോവാൻ വേണ്ടിട്ടാണ് ഒരു അണ്ടക്കമ്പനന്മാര് സർവീസ് അവർ കൊടുത്തിട്ടുള്ളത്. നമ്മളെ നമുക്കൊരു അവിടുന്ന് പ്രശ്നം നമുക്ക് ഉണ്ടാവില്ല, കാരണം നല്ല കാര്യങ്ങളും ഭയങ്കര കെയറിംഗ് ആണ്. കാരണം നമ്മള് പാരന്റ്സ് നമ്മളെ അവിടെ ഏൽപ്പിച്ചൊക്കെയാണ്. അപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളും അവരാണ് നോക്കുക, കുഴപ്പമൊന്നുമില്ല. നമ്മള് എയർപോർട്ടിൽ കയറിയാല് എന്താ പറയാ, കൊച്ചി എയർപോർട്ടിൽ നമുക്ക് ആൾക്കാരുണ്ടാവും നമ്മൾ നോക്കാൻ വേണ്ടിട്ട്. ഒരു ഫ്ലൈറ്റ് അവര് നമ്മളെ എയർ ഹോസ്റ്റസിനെ ഹാൻഡ് ഓവർ ചെയ്യും. എന്നിട്ട് അവിടുന്ന് നമ്മള് ഷാർജയിൽ എത്തിക്കഴിഞ്ഞാല് ഫ്ലൈറ്റ് ചെയ്ത ആൾക്കാര് ഷാർജയിലെ ആൾക്കാർക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അങ്ങനെ ഉപ്പ വന്നാല് നമുക്ക് പിക്ക് ചെയ്ത് കൊണ്ടുപോകും. പറഞ്ഞു ഫോണ് തരുകയാണെങ്കിൽ ഞാൻ ബ്ലോഗൊക്കെ ചെയ്യുന്നില്ല. പക്ഷെ കുറച്ച് കൂടുതൽ പ്രൊസീജിയേഴ്സ് ഉണ്ട് കൊറോണയാണ്, അതേപോലെ തന്നെ കൊറേ പേപ്പേഴ്സ് ഉണ്ട്, കൊറച്ച് ബുദ്ധിമുട്ടാണ് അതിനൊക്കെ. ഫൈനൽ വീഡിയോസ് എടുക്കാനും പറ്റില്ലല്ലോ. എന്താ പേപ്പേഴ്സ്, പാസ്പോർട്ട്, അത് ഇതൊക്കെ ആയിട്ട് ഞാനാണ് ആള്. കൊറേ ഫോട്ടോ കോപ്പി, പിന്നെന്താ പറയാ, പെൻഡമിക് ആണ് നല്ല ടെൻഷൻ ഉണ്ട് പോവാന്. കാരണം മുന്നത്തെ പ്രാവശ്യം പോകുമ്പോഴൊന്നും വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ പോകുമ്പോ നല്ല ടെൻഷൻ. നല്ല ടെൻഷൻ ഉണ്ട് ആൾക്ക്, വെറുതെ ഇരിക്കുമ്പോ ചോദിച്ചോ ചോദിച്ചോ വേണ്ടിയാണ്. പിന്നെ ചെറിയൊരു ഇതായി കാണിക്കാണ് ബ്ലോഗ്, ബ്ലോഗ് ആ ചെറിയൊരു ബ്ലോഗില്ലേ. ഞാൻ കൃത്യം 10 മണിക്ക് വരാൻ പറഞ്ഞു, ഞാൻ വന്നിട്ടില്ല, 12 മണിക്കാണ്. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു ഡെയിലി മൈ ലൈഫ് എടുക്ക പോവാണല്ലോ. അപ്പൊ പിന്നെ ഡെയിലി മൈ ലൈഫ് എടുക്കുന്ന നടന്നില്ല, ഇന്നലെ കിടക്കുമ്പോ തന്നെ 3 മണിയായിട്ടുണ്ടായിരുന്നു. അതെ, ഞാനും അതെ, 3 മണി 4 മണി പറഞ്ഞു. ഫുള്ള് ചിക്കൻ പൊരിയും അതൊക്കെ, 2 മണിക്ക് ഞങ്ങൾ ചിക്കൻ പൊരിച്ചിട്ട് കഴിക്കുക, അതൊക്കെയായിരുന്നു ഞങ്ങളെ. ശരി, നിൽക്കാരുന്നല്ലോ. കാരണം ഞാൻ രാവിലെ എണീറ്റു കുളിച്ച് ചായ കുടിച്ചൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ഡ്രസ് ഇട്ടാ അപ്പൊ ചുളുങ്ങാകെ ഇതാവൂലേ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ചോദിച്ചു വന്നേക്ക്. ഞാനിപ്പോ കൊറേ ഡ്രസ് ഉണ്ട്, ഇത് മാത്രല്ല, ഇന്നും ഡ്രസ് കൊറേ ഉണ്ട്, അതൊക്കെ അയൽ ചെയ്യിപ്പിക്കാൻ പോവും.
वीडियो मलपुड़ी मुलग पड़ी अरे बीफ फ्रिड्जी हाग अटी चिकन बिर्याणी रेडी टेस्टी कुकिंग वीडियो अटी कल कणचर അസാക്ക് ഞാൻ കോയിമുട്ടയുടെ പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് അപ്പൊ അസാ എനിക്ക് പണിഷ്മെന്റ് തരാൻ വേണ്ടിട്ട് ഒരു ഇതെടുത്ത ചിക്കണ് അസാടെ മുഖം നോക്കട്ടെ പണിഷ്മെന്റ് തരാൻ പറ്റില്ലല്ലോ അസാ പോവേണ്ടല്ല അസാ ലക്ഷ്മണ്ട ചെറുതായിട്ടുണ്ട് എന്താണ് മഴത്ത് കൂവേണ് പിന്നെ അസാ നല്ല ഹാപ്പിയിലാണല്ലോ അസാ ड्राइविंग कॉन्सेंट्रेशन हाई को वीडियो अड़ी एयरपोर्ट रोड तेरे।
അപ്പോൾ ഞങ്ങൾ ദാ എയർപോർട്ടിൽ എത്തി എന്താ സാബി പറയാനുള്ളത് പറയാ ഇതിട്ട് എന്ത് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ഇതിട്ട് ഈ മാസ്ക് വലിയ പ്രശ്നം തോന്നുന്നില്ല ഇതിട്ട് ഭയങ്കര പ്രോബ്ലമാണ് ഞാൻ ഉള്ളിൽ കൂടെ ശ്വാസം വരുമ്പോൾ ഞാൻ അതാ ഒരു അടിപൊളി വ്ളോഗ്സ് ഒക്കെ ഇട്ട് അപ്ലോഡ് ചെയ്യണം കേട്ടോ പിന്നെ ഇപ്പൊ എന്താ പറയാലോ എല്ലാരോടും എല്ലാരോടും വീഡിയോസ് കാണാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാ വീഡിയോസ് ഒന്നും എടുക്കില്ല അതേപോലെ ഡേ ഡേ ഞങ്ങൾ മാക്സിമം അപ്ഡേറ്റ് ചെയ്യും ഇൻഷാല്ലാ അപ്പൊ ഒന്നും പറയാലല്ലേ ഒന്നും പറയാൻ കിട്ടണില്ല എന്താ പണി അസാ എന്താ പണി എന്തേ പേപ്പേഴ്സാ അയ്ശേരി അപ്പൊ അത് കൈ പിടിച്ചോട്ടോ അതാണ് പോകേണ്ട കാലം കൈ പിടിച്ചോ ഭക്ഷണം കഴിക്കല് കഴിഞ്ഞത് അപ്പോ ടീ കഴിക്കണം അതിന്റെ ഫ്ലൈറ്റ് 10 o'clock ഡിപ്പാർച്ചർ അതുവരെ നമ്മളിവിടെ എയർപോർട്ടിന് അടുത്ത് തന്നെ വെയിറ്റ് ചെയ്യണമെന്നാണ് അവിടുന്ന് കിട്ടിയത് ഒരു 9 o'clock ആയി ദെൻ ഒരു 1 hour കൂടി ഇവിടെ വെയിറ്റ് ചെയ്യണം എന്നിട്ട് അവരുടെ ഒരു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുന്ന് മൂവ് ചെയ്യാൻ പറ്റും അപ്പോൾ ഒരു 10 o'clock ഒക്കെ ആയിട്ടുണ്ടാവും അവരുടെ കൺഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ കൺഫേം കിട്ടിയൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പിന്നെ ഒരു 2 o'clock ഒക്കെ ആയിട്ടുണ്ടാവും വീട്ടിലേക്ക് എത്താൻ ആകെ ടയർഡായിട്ടുണ്ടായിരുന്നു കാരണം 3 o'clockന് വന്നിട്ടുള്ളതല്ലേ അപ്പോൾ ആകെ ടയർഡായി വീട് എടുക്കാനൊരു മൂല്യം ഉണ്ടായിരുന്നില്ല പിന്നെ അസാബി വിളിച്ചിരുന്ന് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ എത്തി അൽഹംദുലില്ല അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം ബൈ ബൈ